ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ കാലാവസ്ഥ മഴ തുടങ്ങി. അപ്പോൾ മഴ തുടങ്ങിയപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ കോൾഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പനി, കോൾഡ്, അതുപോലെ ഇപ്പോൾ ഈ ഒരു സമയത്ത് കൊറോണ കൂടി ആയപ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ഇത് കൊറോണയാണോ സാധാ ജലദോഷപ്പനിയാണോ എന്താണെന്നറിയില്ലല്ലോ. എല്ലാത്തിൻ്റെ സിംറ്റംസ് ഒരുപോലെയാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യുക. അതുപോലെ തന്നെ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. കരിഞ്ജീരക വെള്ളം കുടിക്കുക, ആവി പിടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കരിഞ്ജീരക വെള്ളം ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഡെയിലി ഈ ഒരു മഴയൊക്കെ തുടങ്ങിയാലും ഞാൻ ഡെയിലി ഇങ്ങനെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും ചുക്ക് കാപ്പിയും കരിഞ്ജീരക വെള്ളവും. എന്നിട്ട് ഒരു നേരിയ ചൂടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കുടിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ചുക്ക് കാപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പീസ് ചുക്കാണ് എടുത്തത്. ചുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇഞ്ചി ഉണക്കിയതാണ് ചുക്ക്. അപ്പോൾ ചുക്ക് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് മല്ലി, കുറച്ച് മതി, ചെറിയൊരു എമൗണ്ട് മതി. പിന്നെ കുറച്ച് അയമോദകം. ഈ അയമോദകം നമുക്ക് ഗ്യാസ് ട്രബിൾ പോലത്തെ പ്രശ്നത്തിനൊക്കെ വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ചുക്ക് കാപ്പിയിലിട്ടാലും നല്ലതാണ് അയമോദകം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഇത് കാപ്പിപ്പൊടിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതാണ് ഇൻഷാ അല്ലാ. പിന്നെ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ്. പിന്നെ ഇത് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. കുരുമുളക് ഇനി പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഒന്നും കൂടെ നല്ലത് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളി നമുക്ക് ഈ ചുക്കാപ്പിയിലിട്ടാൽ നമുക്ക് കഫക്കെട്ടിനൊക്കെ നല്ലതാണ് ചെറിയുള്ളി. അപ്പോൾ ചെറിയുള്ളി ചുക്കാപ്പിയിൽ നമ്മൾ ഉപയോഗിക്കും. പിന്നെ ഒരു 1.5 പീസ് ശർക്കര അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചക്കര ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൽക്കണ്ടാണെങ്കിലും ഉപയോഗിക്കാം. ശർക്കരയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പിടി തുളസിയില. അപ്പോൾ ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ചുക്കാപ്പിയിൽ ഉപയോഗിക്കാറ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ കുരുമുളക് പൊടിയും കാപ്പിപ്പൊടിയും ചുക്കും ശർക്കര ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചുക്കാപ്പി ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും തുളസിയിലയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നാവും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചുക്കാപ്പി ഉണ്ടാക്കാം. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം എന്നൊക്കെ പറയുമല്ലോ, അതെടുത്തിട്ടുണ്ട് ഒരു 1/4 ടീസ്പൂണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഇടാറുണ്ട്, അതിനോട് പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഒരു 3.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് തിളപ്പിച്ചിട്ട് ഒരു 3 ഗ്ലാസ് വെള്ളമാക്കി മാറ്റണം. അപ്പോൾ നല്ല പോലെ തിളപ്പിക്കണം. ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ചുക്കാപ്പി റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് വറ്റട്ടെ. അപ്പോഴത്തേക്ക് കരിഞ്ജീരക വെള്ളം ഉണ്ടാക്കുന്നതെന്ന് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് എല്ലാവരും വെള്ളം കുടിക്കൽ കുറവായിരിക്കും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. നമ്മൾ ദാഹിക്കാത്തതുകൊണ്ട് വെള്ളം കുടിക്കാൻ മടിയായിരിക്കും. പക്ഷേ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം ഈ ഒരു സമയത്ത്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നല്ല തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കണം. ഇങ്ങനെ കരിഞ്ജീരക വെള്ളവും ചുക്ക് വെള്ളമൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളൊക്കെ വെള്ളം ചോദിക്കുമ്പോൾ ഇതെടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ കരിഞ്ജീരക വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മല്ലി, കരിഞ്ജീരകം, ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി എടുത്താൽ മതി, അല്ലെങ്കിൽ ചുക്കുണ്ടെങ്കിൽ ചുക്ക്. ഞാനിവിടെ ചുക്കുള്ളതുകൊണ്ട് ചുക്കെടുത്ത്, ചുക്കില്ലെങ്കിൽ ഇഞ്ചി എടുത്താലും മതി. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലെമൺ വേണ്ട, അതിൻ്റെ ഹാഫ് മതി നമുക്ക്. ഞാനിപ്പോൾ ഒരു 2 ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു ഹാഫ് മതി. അപ്പോൾ ഇതിനി
ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ വെറും കരിഞ്ജീരകം മാത്രം തിളപ്പിച്ച് വെച്ചാൽ മതി. രാവിലെ തന്നെ കുറച്ച് കരിഞ്ജീരകം എടുത്തിട്ട് എല്ലാം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് അതൊരു നേരിയ ചൂടിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും കരിഞ്ജീരകം മാത്രം എടുത്താലും കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് വലിയ കടയിൽ പോയിട്ട് വാങ്ങേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളെ വീട്ടിലെ എല്ലാ സമയത്തുമുള്ള ഇൻഗ്രീഡിയൻസാണിത്. ഇതിനി ഞാനിപ്പോൾ ഇതൊരു 2.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് തിളപ്പിച്ച് 2 ഗ്ലാസ് വെള്ളമാക്കി മാറ്റാം. അപ്പോൾ ഇത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഒരു 2 ഗ്ലാസ് വെള്ളമാകട്ടെ, ഒന്ന് തിളച്ച് വെക്കാം. ചുക്കാപ്പി ആയാലും അതുപോലെ തന്നെ കരിഞ്ജീരക വെള്ളമായാലും ഇതിലുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാൻ സാധാ എടുക്കുന്ന ഒരു അളവാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിൽ മാറ്റം വരുത്താം. ചുക്കാപ്പി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനി ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ചുക്കാപ്പി ഞാനൊരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. ഈ ഒരു നേരിയ ചൂടിൽ ചുക്കാപ്പി കുടിക്കാൻ നല്ല സുഖമാണ്. കരിഞ്ജീരക വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കരിഞ്ജീരക വെള്ളവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നേരിയ ചൂടിൽ കുടിക്കണം. അപ്പോൾ ഇതാ ചുക്കാപ്പി, അതുപോലെ തന്നെ കരിഞ്ജീരക വെള്ളം. നിങ്ങളെല്ലാവരും ഈ ഒരു കാലാവസ്ഥയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.